ഇന്നത്തെ ഒരു റീഅറേഞ്ച്മെന്റ് വീഡിയോ ആണ് മുമ്പ് ഒരു ഷേഡ് ലവിംഗ് പ്ലാന്റ്സിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് കണ്ടിട്ട് കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെടികളെല്ലാം കൂട്ടി വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ പാമ്പ് വരില്ലേ എന്നൊക്കെ പാമ്പ് വരാനുള്ള പോസിബിലിറ്റി ഒക്കെ ഉണ്ട് അത് ശ്രദ്ധിച്ചിട്ട് തന്നെ ആയിരുന്നു അതിൻ്റെ അടുത്ത് വന്നിരുന്നത് പക്ഷേ സിറ്റ് ഔട്ടിലും ഇതേപോലെ ചെടികൾ നിറഞ്ഞ് നനയ്ക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ട് സിറ്റ് ഔട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് വാട്ടറിംഗ് ക്യാൻ കൊണ്ട് നനയ്ക്കണമല്ലോ അപ്പോൾ അതെല്ലാം ഒന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട് ആ റീഅറേഞ്ച്മെൻറ്റാണ് കാണിക്കുന്നത് ഇപ്പോൾ അത് നനയ്ക്കലും കാര്യങ്ങളൊക്കെ നല്ല ഈസിയാണ് അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം പ്ലാന്റ്സിനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അയേൺ ബെഞ്ചുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ സൺഷെയ്ഡിൻ്റെ അടിയിൽ കുറേ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത് അതേപോലെ കാർപോർച്ചിൻ്റെ ബാക്കിലും ഒരു സ്റ്റാൻഡ് പോലെ ഫിക്സ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അവിടെയും രണ്ട് ലെയറായിട്ട് നമുക്ക് പ്ലാന്റ്സിനെ സെറ്റ് ചെയ്യാം ഈ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ അടുത്തുള്ള ബെഞ്ചിൽ എല്ലാ ഗ്രൗണ്ട് ഓർക്കിഡ്സുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് അപ്പോൾ നല്ല ഒരു ഹൈറ്റിൽ അത് സെറ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് അതിൻ്റെ അടിയിലൊന്നും പാമ്പോ ഒന്നും വരില്ല നമുക്ക് അതിൻ്റെ അടിയിലൊക്കെ ക്ലീൻ ചെയ്യാനും നല്ല ഈസിയാണ് കുറച്ചൊരു ഹൈറ്റിലിരിക്കുമ്പോഴാണ് ഈ പ്ലാന്റ്സ് എപ്പോഴും ഭംഗി നിലത്ത് നിന്ന് കുറച്ചൊന്ന് പൊങ്ങി സെറ്റ് ചെയ്ത് നോക്കൂ അപ്പോഴാണ് അതിൻ്റെ ഭംഗി നമുക്ക് ശരിക്കും കാണാൻ പറ്റുക ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ ഫുൾ സിറ്റ് ഔട്ടിലിരുന്നിരുന്ന പ്ലാന്റ്സാണ് അതിന് അധികം വെയിൽ പറ്റില്ല ഈ ഭാഗം ഇപ്പോൾ അധികം വെയിൽ കിട്ടില്ല പക്ഷേ ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോഴേക്ക് ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇവിടെ വെയിൽ തട്ടും നല്ല വെയിൽ വരും ആ സമയത്ത് എന്താണ് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് അറിയില്ല ഇപ്പോൾ അത് നല്ല ഭംഗിയായിട്ടിരിക്കേണ്ട ബെഞ്ചിൻ്റെ മുകളിൽ കയറ്റി വെച്ചപ്പോൾ അവിടെ നല്ല കളർഫുള്ളായിട്ട് അറീലിയ പ്ലാന്റ് ഉണ്ട് ഷഫ്ലീർ ഉണ്ട് അങ്ങനെ ഫൈക്കസിൻ്റെ വെറൈറ്റീസ് ഉണ്ട് എല്ലാം കൂടെ കണ്ടോ നല്ല കളർഫുള്ളാണ് ഗ്രീനും വൈറ്റും പിങ്കും എല്ലാ ഷെയ്ഡും കൂടെ ബെഞ്ചിൻ്റെ മുകളിൽ തന്നെ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ നല്ല നീറ്റായിട്ടിരിക്കുന്നില്ലേ ഇപ്പോൾ ഇത് നനയ്ക്കാനും സുഖമാണ് ഹോസ് വെച്ച് ഇങ്ങനെ പിടിക്കുകയേ വേണ്ടുള്ളൂ നനയ്ക്കലും എളുപ്പം കഴിയും മറ്റേത് ഓരോന്നിൻ്റെ ചുവട്ടിലും വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കൽ നല്ലൊരു പണിയായിരുന്നു ഇപ്പോൾ അങ്ങനത്തെ ജോലിയും കുറേ ഈസിയായി ഈ കോർണറിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സിൻ്റെ പേരൊന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം ഈ അറ്റത്തിരിക്കുന്നത് ഡ്രസീന പ്ലാന്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത് ഇത് നല്ല ഭംഗിയില്ലേ ചെറിയ ലീഫാണ് പിങ്ക് ബോർഡറുമായിട്ട് ഇതിൻ്റെ ഇത് പേര് ഡ്രസീന അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ ഞാനിത് ഇമേജ് സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല അടുത്തത് ഒരു ഗ്രീൻ ഷഫ്ലീറയാണ് ഗ്രീനും അതിൻ്റെ അടുത്ത് വേരിഗേഷൻ ഉള്ളതുമുണ്ട് രണ്ടും കൂടെ അടുത്തടുത്താണ് വെച്ചിട്ടുള്ളത് രണ്ടും കണ്ടോ നല്ല ഭംഗിയാണ് കാണാൻ ഗ്രീനും ഭംഗിയാണ് വേരിഗേഷൻ ഉള്ളതും ഭംഗിയാണ് ഇതിനടുത്ത് യുജീനിയ പ്ലാന്റാണ് അത് ആ തളിര് വരുമ്പോൾ നല്ല ഭംഗിയാണ് ഇപ്പോൾ വരുന്നേ ഉള്ളൂ എല്ലാം ഒരുവിധം മൂപ്പായി കഴിഞ്ഞാൽ അത് ഗ്രീൻ ഷെയ്ഡിലേക്ക് മാറും പിന്നെ ഇനി നമ്മളത് ട്രിം ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് പുതിയ ലീഫ് വരുമ്പോൾ നല്ല എന്താണ് മെറൂൺ കളറ് എന്തൊരു ഭംഗിയായിരിക്കും എന്നറിയോ ഗ്രീനും മെറൂണും കൂടെ പിന്നെ ഇവിടെ ഒരു ഫൈക്കസിൻ്റെ ഒരു സ്റ്റാർലൈറ്റ് ഫൈക്കസ് സ്റ്റാർലൈറ്റ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഉണ്ട് ഇത് നല്ല ഭംഗിയാണ് പക്ഷേ ഇതിന് അത്ര കൂടുതൽ ലീഫൊന്നും വന്നിട്ട് അത്ര ബുഷിയായിട്ടില്ല കണ്ടോ നല്ല ഭംഗിയില്ലേ അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു വേരിഗേറ്റഡ് അറീലിയാണ് നല്ല ബോള് പോലെ നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ് ചെറിയൊരു ബ്രാഞ്ച് എടുത്ത് വെള്ളത്തിൽ വെച്ചാൽ അതിന് വേഗം വേര് പിടിച്ച് കിട്ടും അതിനെ പിന്നെ മണ്ണിലേക്ക് വെച്ചാൽ അത് നല്ല ബുഷിയായിട്ട് വളരും ഇവിടെ കണ്ടോ ഇതൊക്കെ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിലിരുന്നിരുന്ന പ്ലാന്റാണ് ആ സിഗ്സാക്ട് പ്ലാന്റ് അതിനെയൊക്കെ ഇങ്ങോട്ട് മാറ്റി അതേപോലെ ഇവിടെയുണ്ട് ഒരു ഷഫ്ലീറ പ്ലാന്റ് ഗ്രീൻ ഷഫ്ലീറ ഇത് ഫൈക്കസ് ട്രയാങ്കുലാരിസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് ഇത് നല്ല ഭംഗിയാണ് കാണാൻ ഇതിനൊന്നും ഒരുപാട് സൺലൈറ്റ് വേണ്ട എന്നാൽ ബ്രൈറ്റായിട്ടുള്ള ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടിയാൽ ഇത് നല്ല ഭംഗിയായിട്ടിരിക്കും ചെയ്യും ഈ ഇങ്ങനത്തെ ചെടികളാകുമ്പോൾ നമുക്ക് ഭംഗിയായിട്ട് ഇരിക്കാൻ എളുപ്പമാണ് പൂക്കളുള്ള ചെടിയാണെങ്കിൽ അത് പൂവില്ലാത്ത സമയത്ത് അതിനത്ര ഭംഗി ഉണ്ടാവില്ലല്ലോ ഇങ്ങനത്തെ ഈ ലീഫി പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ അതിന് എപ്പോഴും കാണാൻ നല്ല ഭംഗിയാണ് വീണ്ടും ഒരു ഷഫ്ലീറ എല്ലാം രണ്ട് രണ്ടെണ്ണമായിട്ട് സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലും വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വാങ്ങിയതാണ് ഈ രണ്ടെണ്ണം ഇരണ്ടെണ്ണമായിട്ട് അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ഈ ഒരു കോർണറിൽ ഇങ്ങനെ സെറ്റ് ചെയ്തു ഇത് ഗ്രീൻ അറിയിലിയാണ് ഇതും നല്ല ബോള് പോലെ സെറ്റ് ചെയ്യാൻ നല്ലതാണ് ഇതിനൊക്കെ പ്രൂൺ ചെയ്യാറായിപ്പോൾ ഇതിൻ്റെ ഭംഗി കുറഞ്ഞത് അതാണ് വെയിറ്റ് കാരണം ഇങ്ങനെ മറിഞ്ഞു വരുന്നുണ്ട് അതിൻ്റെ ഉൾഭാഗം കാണാൻ അപ്പോൾ ഭംഗിയില്ല അപ്പോൾ ഇതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് ബുഷിയായിട്ട് വരും പക്ഷേ കുറച്ച് കാലം ഭംഗി ഉണ്ടാവില്ല പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മടി കാരണമാണ് അതിനെ പ്രൂൺ ചെയ്യാത്തത് പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ബെഞ്ചിൽ പീസ് ലില്ലികളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് പീസ് ലില്ലിയൊക്കെ പൂ വിരിഞ്ഞ് വരാൻ തുടങ്ങി ഇത് നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ് പീസ് ലില്ലി അപ്പോൾ നമുക്ക് ഇത് ശരിക്കും നല്ല ഷെയ്ഡ് ലവിങ്ങുമാണ് ഡയറക്റ്റ് ലൈറ്റ് കിട്ടിയേ കഴിഞ്ഞാൽ അതിൻ്റെ
ലീഫൊക്കെ ബേണാവാൻ തുടങ്ങും, ഭംഗിപ്പോവും. എന്നാൽ നല്ല ബ്രൈറ്റായിട്ടുള്ള ഇൻഡയറക്റ്റ് ലൈറ്റ് വേണം താനും. വീടിനകത്ത് നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്താൽ എന്താ പ്രശ്നം എന്നറിയോ, ഇത്ര പൂക്കളൊന്നും വരില്ല. അപ്പോൾ ഈ പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം വേണമെങ്കിൽ വീടിനകത്ത് കൊണ്ടേ സെറ്റ് ചെയ്യാം. ഗസ്റ്റ് ആരെങ്കിലും വരുമ്പോൾ ഇതിൽ നല്ല പൂക്കളുള്ള ഒരു പ്ലാന്റിനെ നല്ലൊരു പോട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് അവിടെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല ഗ്രീനും വൈറ്റും കൂടെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു എയർ പ്യൂരിഫയിങ് പ്ലാന്റാണ് ഈ പീസ് ലില്ലി. ഈ പീസ് ലില്ലിയുടെയും ഈ അറിയിലിയുടെയും ഇടയിൽ ഇവിടെ ഒരു കോർണറാണ്. ആ കോർണർ അങ്ങോട്ട് അത്ര വിസിബിൾ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നല്ല വലിയൊരു ഭരണി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ ബോർഡർ ഗ്രാസ് വെച്ചിട്ടുള്ളത്. ഈ ബോർഡർ ഗ്രാസ്സിന് നല്ല വൈറ്റായിട്ടുള്ളൊരു പൂവും വരും. ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് ബുഷിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് നിലത്ത് നട്ടായിട്ട് എഡ്ജിങ് ആയി നട്ടാലും നല്ല ഭംഗിയാണ്. ആ ബെഞ്ചിൻ്റെ എഡ്ജ് കാണാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്ലാന്റ് ഡ്രസീന ആണെന്നും അല്ലാന്നും കേൾക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ടുള്ള രണ്ട് ഗ്രൂപ്പിൽ സെർച്ച് ചെയ്യുമ്പോഴും നമുക്കതിൻ്റെ ഇമേജ് കാണാനുണ്ട്. ഡ്രസീനയുടെ ഗ്രൂപ്പിൽ നോക്കുമ്പോഴും കാണാനുണ്ട്. അപ്പോൾ പുതിയ റിസർച്ച് നടക്കുന്നതിൽ അതിനെ ഡ്രസീനയിൽ നിന്ന് മാറ്റിയെന്ന് സംശയമുണ്ട്. ഇതും അപ്പോൾ കൺഫ്യൂഷനാണ്, ഡ്രസീനയാണോ അല്ലേ എന്നുള്ളത്. അത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇത് ഗോൾഡൻ സൈപ്രസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നോക്കി നോക്കൂ, നല്ല കോൺ ഷേപ്പിൽ വളർന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ക്രിസ്മസ് ട്രീ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതാദ്യം സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് കുറച്ച് ഈ ഒരു കോർണറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ക്രിസ്മസ് ട്രീ ആയി സെറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. കുറച്ച് ബൾബും സ്റ്റാറൊക്കെ തൂക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ക്രിസ്മസ് വരാൻ അടുത്ത ക്രിസ്മസ് വരുമ്പോൾ നമുക്കിതിനെ ക്രിസ്മസ് ട്രീ ആയിട്ട് സെറ്റ് ചെയ്യാൻ നല്ല ഈസിയാണ്. അതിൻ്റെ ഒരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് പോയി കാണാം. ക്രിസ്മസിന് സ്വന്തം ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ, അതായത് ലൈവ് പ്ലാന്റിൽ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്ത് നോക്കൂ. അത് കണ്ടിട്ട് അതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കൂ. അവിടെ താഴെ ഒരു റിയോ പ്ലാന്റ് ഉണ്ട്. ഇത് സിറ്റ് ഔട്ടിലെ സ്റ്റാൻഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ അതിൻ്റെ ഭംഗി കുറഞ്ഞു, അത് റീപോട്ട് ചെയ്യാറായി. അതിനെ റീപ്ലാന്റ് ചെയ്യണം, അതിനെ കട്ട് ചെയ്ത് പുതുതായി നട്ടാലാണ് ഇനി ഭംഗി വരുള്ളൂ. ആ പോട്ടൊരു സെൽഫ് വാട്ടറിങ് പോട്ടുമാണ്, അതും അതിനൊരു സുഖമില്ലാത്തൊരു പോട്ട്. അതിനടുത്തുള്ള ഈ റബ്ബർ പ്ലാന്റ്, ഇതും സിറ്റ് ഔട്ടിലാണ് ഉണ്ടായിരുന്നത്. ഇതിനൊക്കെ ഇപ്പോൾ ഈ സൺഷെയ്ഡിൻ്റെ അടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയായിരിക്കുന്നത്. അതിനടുത്തതാ രണ്ട് ഫേണ്. ഈ ഫേണൊക്കെ സിറ്റ് ഔട്ടിലിരുന്ന് അവിടെ നിറഞ്ഞിട്ട് അവിടെ നടക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അവിടെ വന്ന് ഇരിക്കണമെങ്കിലും ഒക്കെ നല്ല പാടായിരുന്നു. അവിടെ ക്ലീൻ ചെയ്യാൻ അതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവിടെ നിന്ന് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തപ്പോൾ സിറ്റ് ഔട്ട് നല്ല ഓപ്പണായി ഫ്രീ ആയി കിടക്കുകയാണ്. ഇപ്പോൾ അവിടെ ഉള്ള ആ സ്റ്റാൻഡും അതേപോലെ പില്ലറിനിടയിലുള്ള ആ പാർട്ടീഷനിൽ വെച്ച പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ അവിടെ വന്നിരിക്കാൻ സുഖമാണ്. മറ്റത് പ്ലാന്റ്സിൻ്റെ ഇടയിൽ വന്നിരിക്കാൻ ഒരു രസമൊക്കെ തന്നെയാണ്, പക്ഷേ അവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല ഓപ്പൺ പ്ലേസ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആകെ ഒന്ന് രണ്ട് പ്ലാന്റേണ നിലത്തുള്ളൂ, ബാക്കിയൊക്കെ സ്റ്റാൻഡിലും ആ പില്ലറിൻ്റെ ഇടയിലും ഒതുങ്ങിയിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ നമ്മളുടെ കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അതൊന്നും ഭംഗിയുള്ള പോട്ടിലല്ല, അത് അന്ന് അതിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ട് അങ്ങനെ ബ്ലാക്ക് പോട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഇപ്പോൾ അതൊക്കെ നല്ല ഹൈറ്റ് വെച്ച് നല്ല വലുതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ ഒരു ഔട്ടർ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ അത് ഭംഗിയാവും കാണാൻ. പിന്നെ ഈ അറ്റം ഇപ്പോൾ ഇവിടെയൊക്കെ മുമ്പ് നിങ്ങൾ കണ്ടപ്പോൾ അറിയാം, ഇവിടെ ഇരുന്ന് നമ്മൾ ആ സെറ്റ് ചെയ്തിരുന്ന ഷെയ്ഡ് ലവിങ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ കൂട്ടായിട്ട്. അപ്പോൾ അതിനെയൊക്കെ മാറി ഇപ്പോഴും കൂട്ടായിട്ടുണ്ട്, പക്ഷേ അത് കുറച്ച് ഹൈറ്റിലൊക്കെ ഇരിക്കുന്ന കാരണം കൊണ്ട് അതിൻ്റെ അടിയിലൊന്നും ഇപ്പോൾ പാമ്പിനൊന്നും വന്നിരിക്കാൻ പ്ലേസ് ഇല്ല. അതുകൊണ്ട് കുറച്ചും കൂടെ സേഫായി. ഈ പ്ലാന്റിനെ മാത്രമേ ഇവിടുന്ന് മാറ്റിയില്ല. ഇത് ചുമരിലൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് അവിടെ ഇരിക്കുകയാണ്. പക്ഷേ വളരെ ചെറിയൊരു പോട്ടിലാണത്. ഇനി അതിൻ്റെ പോട്ട് കുറച്ച് വലുതാക്കി അതിനെ ഒന്ന് റീപോട്ട് ചെയ്ത് കൊടുക്കണം. ഇത് വൈൽഡ് മോൺസ്റ്റീറ എന്ന് പറഞ്ഞിട്ട് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റ് മോൺസ്റ്റീറ അല്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ അതെന്തായാലും എനിക്ക് പറഞ്ഞു തന്നതിന് വളരെ നന്ദി. എനിക്ക് പേര് പറഞ്ഞു തന്നാലും എനിക്ക് ആ പേര് ഇപ്പോൾ ഓർമ്മയില്ല, ഞാനത് മറന്നുപോയി. അത് എഴുതി കാണിക്കാം, സയൻറ്റിഫിക് നെയിം ആയതുകൊണ്ടേ അത് അത്ര ഓർമ്മയിൽ നിൽക്കുന്നില്ല. എന്തായാലും ഈ പ്ലാന്റ് നോക്കും, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ, ഇത് ഇനി എത്ര വലുതായി അധികം വലുതായി കഴിഞ്ഞാൽ ഇവിടുന്ന് മാറ്റേണ്ടി വരും. കാരണം അത്ര ഹൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുകയെന്നറിയില്ല. അത് റൂഫിലേക്ക് കയറിയാൽ ബുദ്ധിമുട്ടാവുമല്ലോ. അതുവരെ അത് കയറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിന് ശേഷം നമുക്ക് ആലോചിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇത് നോക്കി നോക്കൂ, കാർപോർച്ചിൻ്റെ ബാക്കിൽ ഇതേപോലെ ഒരു സ്റ്റാൻഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ എല്ലാ അഗ്ലോണിമകളും സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരു കലാത്തി അതിൻ്റെ ഇടയിലുണ്ട്. അപ്പം നനയ്ക്കാനൊക്കെ നല്ല സുഖമാണ്. ഇത് വെറുതെ ഹോസ് പിടിച്ചാൽ മതിയല്ലോ. മറ്റേ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അടിയിൽ ഒരു റോയിൽ ആന്തൂറിയങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ കുറച്ച് സമയം ഒരു വെയിലൊക്കെ തട്ടുന്നുണ്ട്. ഇനി അതുകൊണ്ട് അത് നാശാവുമെന്ന് അറിയില്ല. രാവിലത്തെ വെയിലാവുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതേപോലെ ഈ പോർച്ച് ഉണ്ടാക്കിയപ്പോൾ ഇവിടെ ഇൻ്റർലോക്ക് ചെയ്തപ്പോൾ ഈ നാരകത്തിനെ ഞാൻ മുൻപൊരു വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ, അതിനെ സേവ് ചെയ്തിട്ട് ഇവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്.
ഇതിലുണ്ടോ അപ്പോൾ അത്യാവശ്യം നാരങ്ങയൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. ഇതാ മൂന്നാലിന് ഇവിടെ ഉണ്ട്, അവിടേക്ക് നിറച്ച് പൂക്കളും ഉണ്ട്. അപ്പോൾ അതിനെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാർ പോർച്ചിൻ്റെ ബാക്കിൽ ഇങ്ങനെ ചെടികൾ അറേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും ഇതൊക്കെ ആരാ കാണുകയെന്നല്ലേ. ഇത് ഞാൻ തന്നെ കാണുള്ളൂ മിക്കവാറും. പിന്നെ അല്ലെങ്കിലും കാർ ഇതിൽ ഉള്ളിൽ ഇട്ടിട്ടില്ലെങ്കിലും ആരും കാണുമെന്നില്ല, കാരണം ഈ വീട് നമ്മുടെ വീട് കുറേ ഉള്ളിലേക്കാണ്, മെയിൻ റോഡിൽ നിന്ന് ഒരു 2.5 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വന്നിട്ടാണ്. അപ്പോൾ ഇത് കാണണമെങ്കിൽ ഇവിടെ വരുതന്നെ വേണം, അങ്ങില്ലെങ്കിലേ കാണുള്ളൂ. ഇപ്പോൾ പിന്നെ നിങ്ങളൊക്കെ കാണുന്നുണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അത് കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. പിന്നെ വീടിൻ്റെ അകത്ത് ഡൈനിങ് സ്പേസിലെ ജനലിൽ കൂടെ നോക്കിയാൽ ഈ വ്യൂ നല്ല ഭംഗിയാണ്. ഈ പ്ലാന്റ്സിനെയൊക്കെ അവിടെ നിന്ന് കാണാം ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ. അവിടെ ഇരുന്ന് നോക്കാൻ എനിക്കിഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ആ ഈ ജനലിൻ്റെ അടുത്തുള്ള ആ പ്ലേസ്. അവിടെ ഇരുന്ന് ഇത് നോക്കിയാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ നോക്കൂ, സിറ്റ് ഔട്ടിൽ ഈ ഒരു സ്റ്റാൻഡിലുള്ള ചെടിയും അവിടെ ആ ഒരു വലിയ ഫേണേ ഉള്ളൂ. അതിനെനിക്ക് എവിടേക്കും മാറ്റാനുള്ളൊരു പൊസിഷൻ കിട്ടിയിട്ടില്ല. പിന്നെ ഈ സ്റ്റെപ്പിൽ ഇവിടെ ഉള്ള ഈ പാം പ്ലാന്റും ഉണ്ട്. സിറ്റ് ഔട്ടിൻ്റെ താഴെ സ്റ്റെപ്പിൻ്റെ രണ്ട് സൈഡിലും മുറ്റത്തായിട്ട് ചൈനീസ് ക്രോട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്ലാന്റാണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, മുകളിൽ നല്ല വേരിയേഷൻസ് കാണാം, വൈറ്റും ഗ്രീനും ഒക്കെ കൂടെ. ലീഫിൻ്റെ അടിഭാഗം കണ്ടോ, നല്ല മെറൂൺ കളറാണ്. ഇത് നല്ല ഭംഗിയാണ്. ഇതിനതേപോലെ മതിലിൻ്റെ മുകളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ അടിഭാഗം നമുക്ക് കാണും, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ ഈ ബെഞ്ചിൽ കുറേ ചെമ്പരത്തി ചെടികളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 10-25 വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. കുറേ ചട്ടിയിലും കുറേ നിലത്തുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ അറ്റത്തൊരു വേരിഗേറ്റഡ് ആയിട്ടുള്ളത് കണ്ടില്ലേ, ഗ്രീനും വൈറ്റും കൂടെ ഉള്ളത്. അത് പ്ലാന്റ് ഷോപ്പിംഗ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വളരെ ചെറിയ പ്ലാന്റ് ആയിരുന്നു, ഇപ്പം നല്ലപോലെ വലുതായിട്ടുണ്ട്. ഇതിലൊക്കെ പൂക്കൾ വരാൻ തുടങ്ങിയാൽ ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു കെയർ വീഡിയോ ചെയ്യാം. ഇപ്പം നോക്കൂ, നിറച്ച് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ കണ്ടോ മുട്ടകൾ വന്നിട്ടുണ്ട്, പക്ഷേ എല്ലാറ്റിലും മുട്ടായിട്ടില്ല. ഒക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയ കാരണം കൊണ്ട് മുട്ട് വരട്ടെ, പൂക്കൾ വന്നാൽ നമുക്കത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോയിൽ കാണിക്കാം. ഇവിടെ രണ്ട് റോസും ഉണ്ട്, അതിലൊക്കെ മുട്ടായി നിൽക്കുന്നുണ്ട്. ഈ സൈഡിലെ ബെഞ്ചിലിൻ്റെ മുകളിൽ കുറച്ച് ജെർബറ പ്ലാന്റ്സാണ് വെച്ചിട്ടുള്ളത്. അതിലൊന്നും ഇപ്പോൾ പൂക്കളില്ല. പൂക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. കുറച്ച് ചൈനീസ് ബോൾസും നട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് കോളിയസ് പ്ലാന്റ്സിൻ്റെയും കളക്ഷനാണുള്ളത്. അതൊക്കെ ബുഷിയായി വരുന്നേ ഉള്ളൂ, ഒക്കെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നിങ്ങൾ 2 ആഴ്ച മുമ്പ് ഇട്ടൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ മാറ്റി റീഅറേഞ്ച് ചെയ്തു. പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനടിയിൽ പാമ്പ് വരില്ലേ, കെയർഫുൾ ആവണം എന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ അതൊക്കെ റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ റീഅറേഞ്ച്മെൻറ്റ് വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോവുമായി അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.